ഹലോ മൈ ഡിയർ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അൻസാർ ബോൺസായി ആണ്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ചെറിയൊരു അൺബോക്സിംഗ് വീഡിയോയുമായിട്ടാണ്. കുറേ നാളുകളായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എക്സ്പോ 2020 പവലിയൻസ് വിസിറ്റ് ചെയ്യുന്ന വീഡിയോസ് ആയിരുന്നു കുറച്ച് നാളുകളായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ചെറിയൊരു അൺബോക്സിംഗ് വീഡിയോയുമായിട്ടാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ചെറിയൊരു അൺബോക്സിംഗ് അല്ല, വളരെ സന്തോഷകരമായ ഒരു നിമിഷം തന്നെയാണ്. ഒരുപാട് യൂട്യൂബ് ചാനലുകളിലുള്ള വീഡിയോസ് കണ്ടിട്ട് അതിൽ അവർ ക്യാപ്ചർ ചെയ്തിരിക്കുന്ന ഒരുപാട് മനോഹരങ്ങളായ ദൃശ്യങ്ങൾ കണ്ടിട്ട് ഈ പ്രോഡക്റ്റ് എനിക്കും വാങ്ങണം എന്ന് ഒരുപാട് നാളുകളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. ഒടുവിൽ ഷറഫ് DJI ഓൺലൈൻ പർച്ചേസ്, ഷറഫ് DJIയുടെ ഓൺലൈൻ സൈറ്റ് വഴി പർച്ചേസ് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ അൺബോക്സിങ് ചെയ്യാൻ പോകുന്നത്. ഒരു പ്രോഡക്റ്റാണ് നമ്മളിപ്പോൾ അൺബോക്സിങ് ചെയ്യാൻ പോകുന്നത്. നമുക്കപ്പോൾ പ്രോഡക്റ്റ് ഏതാണെന്നൊന്ന് കണ്ടു നോക്കാം. ഓക്കെ, ഇതാണ് നമ്മളിപ്പോൾ അൺബോക്സിങ് ചെയ്യാൻ പോകുന്ന, അതായത് ഞാൻ ഷറഫ് DJI വഴി വാങ്ങിയിരിക്കുന്ന പ്രോഡക്റ്റ് എന്ന് പറയുന്നത് DJI Mavic Mini2 എന്ന് പറയുന്ന ഡ്രോണാണ് നമ്മുടെ കൈവശമുള്ളത്. ഇതിൻ്റെ ബോക്സ് ഓൾറെഡി ഞാൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞു. പിന്നെ അത് മാറ്റി വെച്ചിട്ട് ഇതിപ്പം അതിൻ്റെ ക്യാരി ബാഗാണ്. വളരെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഗംഭീരമായ ഒരു ബാഗാണ് കേട്ടോ അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. കണ്ടില്ലേ, DJI എന്ന് ഒക്കെ മുദ്ര ചെയ്തിരിക്കുന്ന ഒരു ലോഗോ ഒക്കെ പതിപ്പിച്ചിരിക്കുന്ന ഹുക്ക് ഒക്കെയാണ് ഇതിൻ്റെ ഉള്ളത്. ഇതാണ് നമ്മുടെ ബാഗ് എന്ന് പറയുന്നത്. വളരെ നല്ല രസകരമായ രീതിയിലുള്ള പാക്കിംഗ് ഒക്കെയാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഓപ്പൺ ആക്കി നോക്കാം. ഓക്കെ, നമുക്ക് ഇതിൻ്റെ സിബ് ഓപ്പൺ ആക്കാൻ കഴിയും. ഓപ്പൺ ആക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഡ്രോണ്, പിന്നെ അതിൻ്റെ കൺട്രോളർ, പിന്നെ ആക്സസറീസിൻ്റെ ഒരു ബോക്സ് ഉണ്ട്. ആദ്യം നമുക്ക് ഡ്രോണ് പുറത്തോട്ട് കിട്ടും. ഇതാണ് Mavic Mini2 എന്ന് പറയുന്ന ഡ്രോണ്. ഇവിടെ നമുക്ക് DJI എന്ന് കാണാൻ കഴിയും. പിന്നെ ഇതൊക്കെ വളരെ ഭംഗിയായ രീതിയിൽ, വളരെ സേഫായ രീതിയിൽ, പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള രീതിയിലുള്ള പാക്കിംഗ് ഒക്കെയാണ്. സർഫേസിൽ നിന്ന്, നമ്മുടെ എർത്തിൽ നിന്ന്, ലാൻഡിൽ നിന്ന് ഏകദേശം 4 കിലോമീറ്ററോളം ഉയരത്തിൽ നമുക്കിതിനെ പറത്താൻ കഴിയും. ഫ്ലൈയിങ് ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് പിന്നെ ഓൾമോസ്റ്റ് 10 കിലോമീറ്ററാണ്. UAEയിൽ ഇത് പറത്തണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടണം. അത് നമുക്ക് അതിൻ്റെ സോഫ്റ്റ്വെയർ വഴി, പിന്നെ ആപ്പ് വഴി നമുക്കത് ചെയ്യാൻ കഴിയും. പിന്നെ നാഷണൽ ഏവിയേഷൻ്റെ ഒരു ആപ്പ് ഉണ്ട്, അതിൽ നമുക്ക് രജിസ്റ്റർ ചെയ്തിട്ട് സർട്ടിഫിക്കറ്റ് കിട്ടും. അപ്പോൾ പിന്നെ നമുക്കിതിൻ്റെ അടുത്ത പാർട്ടിലേക്ക് പോകാം. ഇതിൻ്റെ കൺട്രോളറാണ്. ഇതാണ് ഇതിൻ്റെ കൺട്രോളർ എന്ന് പറയുന്നത്, റിമോട്ട് കൺട്രോളർ എന്ന് പറയുന്നത്. DJIയുടെ ബ്രാൻഡ് ഇതിൽ നമുക്ക് കാണാൻ കഴിയും. ജോയ്സ്റ്റിക്കിൻ്റെ സ്റ്റാൻഡാണത്. പിന്നെ ജോയ്സ്റ്റിക്ക് ഘടിപ്പിക്കാനുള്ള അതിൻ്റെ ഒരു പോട്ടെന്ന് പറയാം. പിന്നെ ഇതിൻ്റെ ബട്ടൺ എന്ന് പറയുന്നത് ലാൻഡിംഗ് ആണ്. ലാൻഡിങ്ങിൻ്റെ ബട്ടണാണ് ഇവിടെയുള്ളത്. പിന്നെ സെൻട്രൽ ഇതിൻ്റെ മോഡ് നമുക്ക് കാണാൻ കഴിയും. സിനി മോഡ്, നോർമൽ മോഡ്, പിന്നെ സ്പോർട്ട് മോഡുമുണ്ട്. ഇത് പവർ ബട്ടണാണ്. ഇത് ഫസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം ബാറ്ററി ഇങ്ങനെ ആക്റ്റീവ് ആയതിനു ശേഷം പ്രസ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയാണിത് ഓൺ ചെയ്യുന്നത്. ഇവിടെയാണ് ജോയ്സ്റ്റിക്ക് കാണുന്നത്. ഇതിങ്ങനെ നമുക്കിങ്ങനെ പുറത്തോട്ടെടുത്ത് ഇതിൻ്റെ കറക്റ്റ് പൊസിഷനിൽ നമുക്ക് ഇങ്ങനെ ടൈറ്റ് ചെയ്യലാണ് ഇതിൻ്റെ പരിപാടി എന്ന് പറയുന്നത്. പിന്നെ ഓക്കെ, അതുപോലെ രണ്ട് സൈഡും നമുക്ക് ഘടിപ്പിക്കാൻ കഴിയും. പിന്നെ നമുക്കുള്ളത് മൊബൈൽ ഘടിപ്പിക്കാനുള്ള സ്റ്റാൻഡാണ്. ഇങ്ങനെ ടൈറ്റിൽ വലിച്ച് ഇങ്ങനെ വെച്ചാൽ അതിങ്ങനെ കിടക്കും. ഇവിടെ നമുക്ക് നമ്മുടെ മൊബൈൽ ഇവിടെ സ്റ്റാൻഡ് ചെയ്യാൻ കഴിയും. അതിനുശേഷം ഇതിനടിയിലായിട്ട് നമുക്കൊരു കേബിൾ കാണാൻ കഴിയും. ഇവിടെ ഇതിനുള്ളിലായിട്ട് നമുക്ക് ഇങ്ങനെ ഒരു കേബിൾ ഉണ്ടാവും. ഈ കേബിൾ നമുക്ക് നമ്മുടെ മൊബൈൽ ഏതാണെങ്കിലും, ഇതിൻ്റെ അകത്ത് 2-3 കേബിൾസ് എക്സ്ട്രാ അവർ തരുന്നുണ്ട്. നമുക്ക് ഇത് പിന്നെ ആൻഡ്രോയിഡിനുള്ളതുണ്ട്, ആപ്പിളിനുള്ളതുണ്ട്. അങ്ങനെയുള്ള എല്ലാ സെറ്റപ്പുകളും അവർ മുൻകരുതലായിട്ട്, അല്ലെങ്കിൽ വളരെ പെർഫെക്റ്റായ രീതിയിൽ പ്രൊഫഷണലായിട്ട് അവർ ചെയ്തു വെച്ചിരിക്കുന്നുണ്ട്. ഇവിടെയാണ് നമ്മുടെ മൊബൈൽ, ഇതിലാണ് സ്റ്റാൻഡ് ചെയ്യുന്നത് എന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഇതിലാണ് പിന്നെ മൊബൈൽ വെക്കുന്നത്. നമുക്ക് ഇങ്ങനെ ക്ലോസ് ചെയ്യാൻ കഴിയും. ക്ലോസ് ചെയ്താൽ കഴിയും. ഇനിയുള്ളത് എന്ന് പറയുന്നത് ആക്സസറീസിൻ്റെ ബോക്സാണ്. ഇതിനകത്താണ് ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും. ഇത് ഞാൻ വാങ്ങിയിരിക്കുന്നത് ഒരു കോംബോ ആണ് കേട്ടോ. പിന്നെ എക്സ്ട്രാ
ബാറ്ററീസ് അടക്കമുള്ള 2 ബാറ്ററി എക്സ്ട്രാ 2 ബാറ്ററി ഉണ്ടാവും. ഇതിന് ഇവിടെ നമുക്ക് USB കേബിൾ, പിന്നെ നമ്മുടെ ചാർജിങ് കേബിൾ, ഇന്നൗട്ട് എന്ന് പറയും നമുക്ക്. കാരണം ഇത് നമുക്ക് പിന്നെ 3 ബാറ്ററീസ് ഇതിൻ്റെ കൂടെ വരുന്നതാണ്. ഇത് നമുക്ക് എക്സ്ട്രാ കരുതാം. കാരണം ഇതിൻ്റെ ഒരു ഫ്ലൈയിങ് ടൈം എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് 30 മിനിറ്റാണ് ഇതിൻ്റെ ഫ്ലൈയിങ് ടൈം. ഇതിൻ്റെ കേബിൾസാണ്. ഓക്കെ, ഇതുപോലുള്ള എല്ലാ മൊബൈലിനെയും എല്ലാ OS-നെയും, അതായത് ആൻഡ്രോയിഡ് ആണെങ്കിലും ആപ്പിൾ ആണെങ്കിലും എല്ലാത്തിനെയും സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള കേബിളുകളൊക്കെ അവർ കരുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഒരു USB കേബിളാണ്. USB കേബിൾ നമുക്ക് അതിൻ്റെ കൂടെ തന്നെ കാണാൻ കഴിയും. USB കേബിൾ, അതായത് പിന്നെ ഡാറ്റ കേബിൾ, USB കേബിൾ, എങ്ങനെയാണോ ഇതിന് വിളിക്കുക അങ്ങനെയൊക്കെ വിളിക്കാൻ പറ്റുന്ന കേബിളുകളൊക്കെ ഇതിൻ്റെ കൂടെ ഉണ്ട്. അത്രയാണുള്ളത്. പിന്നെ ചാർജറാണ്, ഹൈ സ്പീഡ് ചാർജർ. ഇത്രയും ആക്സസറീസ് അതിൻ്റെ കൂടെ ഉണ്ട്. ഇത് ഒരു കോംബോ പാക്കായത് കാരണം ഇതിനകത്ത് നമുക്ക് കുറച്ച് എക്സ്ട്രാ സാധനങ്ങൾ അവർ തരുന്നുണ്ട്. ഈ ബോക്സിനകത്ത് നമുക്കത് കാണാൻ കഴിയും. എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ പ്രൊപ്പല്ലേഴ്സ്, ജോയ്സ്റ്റിക്ക്, പ്രൊപ്പല്ലേഴ്സ്, പിന്നെ ഇതിനകത്ത് കുറച്ച് സ്ക്രൂ, പിന്നെ ഒരു സ്ക്രൂ ഡ്രൈവർ ഉണ്ട്. പിന്നെ പ്രൊപ്പല്ലേഴ്സ്, എക്സ്ട്രാ പ്രൊപ്പല്ലേഴ്സ് ഉണ്ട്, ജോയ്സ്റ്റിക്ക് ഉണ്ട്, പിന്നെ കേബിൾസ്, ചാർജർ, 2 ബാറ്ററി, നമ്മുടെ ഡ്രോണ്, പിന്നെ അതിൻ്റെ കൺട്രോളർ, റിമോട്ട് കൺട്രോളർ. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഒരു കോംബോ പാക്ക് DJI Mini2 എന്ന് പറയുന്ന ഡ്രോണിൻ്റെ കൂടെ നമുക്ക് ലഭിക്കുന്നത്. ഇനിയുള്ളത് ഇത് പ്രവർത്തിക്കുന്ന രീതി എങ്ങനെയാണെന്നുള്ളതാണ്. അത് ഇപ്പം തൽക്കാലം ചെയ്ത് നോക്കാൻ പറ്റിയൊരു സാഹചര്യമല്ല. അപ്പോൾ തൽക്കാലം നമുക്ക് ഇത് പിന്നീട് ഷൂട്ട് ചെയ്യുന്ന വീഡിയോസൊക്കെ നമുക്ക് മറ്റ് വീഡിയോയിൽ ഉൾപ്പെടുത്താം. അതുവരെ തൽക്കാലം നമുക്കിത് തിരികെ എങ്ങനെയാണോ നമ്മൾ എടുത്തത് അതേപോലെ തന്നെ തിരികെ വെക്കാം. ഇത് ഞാനിപ്പോൾ ഓപ്പൺ ആക്കുന്നില്ല, കാരണം ഇതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു. ഇതാണ് ഇതിൻ്റെ ക്യാമറ എന്ന് പറയുന്നത്. ഇത് 5K റെസൊല്യൂഷനിൽ നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ കഴിയുന്ന ക്യാമറയാണ്. 3 ആക്സിസ് ഗിംബൽ ഓൾറെഡി ഉണ്ട്. പിന്നെ ഓൾറെഡി ആൾട്ടിറ്റ്യൂഡും ഫ്ലൈയിങ് ഡിസ്റ്റൻസ് ഒക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഒരുപാട് വീഡിയോസൊക്കെ നിങ്ങൾ ഇതിനെക്കുറിച്ച് കണ്ടതാണ്, ഒരുപാട് കാര്യങ്ങളൊക്കെ കേട്ടതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, തൽക്കാലം നമ്മൾ ഇതൊന്ന് അൺബോക്സിങ് ചെയ്യുക, പ്രോഡക്റ്റ് ഒന്ന് നിങ്ങൾക്കും കൂടി കാണിച്ചു തരിക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി മാത്രം ചെയ്തിരിക്കുന്ന വീഡിയോ ആണ്. ഇതിൽ നിന്ന് ഷൂട്ട് ചെയ്യുന്ന വീഡിയോസൊക്കെ നമുക്ക് പിന്നീട് അപ്ലോഡ് ചെയ്യാം. ഞാൻ ഇതുവരെ അധികം പ്രാക്ടീസൊന്നും ഇത് നടത്തിയിട്ടില്ല. ഇത് ഇപ്പോൾ ഓപ്പൺ ആക്കിയത് മാത്രമേ ഉള്ളൂ. മറ്റൊരു ഡ്രോൺ ഓൾറെഡി ഒരു ബ്രാൻഡഡ് ഒന്നും അല്ലാത്ത ചെറിയ രീതിയിലുള്ള ഒരു ഡ്രോൺ ഞാൻ വാങ്ങിയിരുന്നു പറത്തി നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് ഇവിടെ കണ്ടമാനം ഏരിയകളിലൊന്നും പറത്താനുള്ള ഒരു പെർമിഷൻസ് ഇല്ല. ചില റെസ്ട്രിക്റ്റഡ് ഏരിയകളല്ലാത്ത ചില ഭാഗങ്ങളിൽ, അതായത് ഡെസേർട്ട് പോലെയുള്ള ഭാഗങ്ങളിൽ പോയിട്ട് മാത്രമേ നമുക്കിത് പറത്തി നോക്കാൻ കഴിയൂ. കാരണം ഞാൻ UAE-യിലാണ്. അപ്പോൾ പിന്നെ നമുക്ക് അങ്ങനെയുള്ള സ്ഥലങ്ങൾ കണ്ടെത്തി ഒന്ന് പറത്തി നോക്കിയതിന് ശേഷം അതിൽ നിന്ന് ക്യാപ്ചർ ചെയ്തിരിക്കുന്ന വീഡിയോസൊക്കെ പിന്നീട് അപ്ലോഡ് ചെയ്യാം. അതുവരെ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ഒരു കാര്യം നിങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്, എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല സബ്സ്ക്രൈബ് ബട്ടൺ അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി എനാബിൾ ചെയ്ത് വെച്ചുകൊണ്ട് നിങ്ങളുടെ സമ്പൂർണ്ണമായ പിന്തുണ നൽകുക. എല്ലാ വീഡിയോസും കാണാൻ ശ്രമിക്കാം. നന്ദി, നമസ്കാരം, ബൈ ബൈ.